Hi everyone. We are doing SSC 3.3 problems. The next problem is sin n plus 1 into x, sin n plus 2 into x, plus cos n plus 1 into x, cos n plus 2 into x is equal to cos x. Now prove that in the question. Okay? Prove the following question. So, how do we prove it? Okay, n plus 1 into x. N plus 1 into x where is here? Here is here. Then that is here. So, this is the same term. Okay, x is here. Then, here is n plus 2 into x. Here is n plus 2 into x. So, this is the n plus 1 into x. We have x here. This is y here. Okay, n plus 2 into x is y here. Then, here is the same term. Sin x. Sin y plus cos x cos y എന്ന് വരത്തില്ലേ cos y അന്നല്ലേ അതായത് n plus 1 into x നെ നമ്മൾ x ഉം കൊടുത്തു n plus 2 into x നെ y ഉം കൊടുത്തു ഇങ്ങനെ വന്നല്ലേ so this is equal to എന്താണ് എഴുതാം ഇത് നമ്മൾ പഠിച്ച ഏതെങ്കിലും റിസൾട്ടിന്റെ ഫോർമുല ആണോ അപ്പോൾ നമ്മൾ ആദ്യം പഠിച്ച എന്താണ് ആദ്യം ഒരു റിസൾട്ട് പഠിച്ചായിരുന്നു അല്ലേ അതായത് cos x plus y sin x plus y അങ്ങനെ പറഞ്ഞ റിസൾട്ട് പഠിച്ചില്ലേ So, what do we say? This first is all. This is cos y. Here is all cos y. Here is all sin y. What do we say? So, that's what we say. Here is all cos y. Here is all equation. Here is sin y. So, here is sin y. Here is cos y. Now, we know. What do we say? Cos y. That is sin y. So, we know that. எங்கனையான் எழுதான்னே? cos x cos y plus sin x sin y நேருதான். அல்லை, அப்போது எந்தாய் cos y ஆதிம் வண்ணும் பின்ன sin y வண்ணும். okay. so இப்படு நாக்கிக்கே cos double. அப்போது நம்மல் ஒரு shortcut படிச்சிட்டுன்னால் c d o. அல்லை, cos double. அப்போது cos double ஆனங்கள் எந்தா இருக்கு நமக்கு வேறுந்தது? cos x plus ஆனோ, minus ஆனோ, இவ்விடை plus ஆனங்கள் ஓன் வருந்தான் opposite sign so இவ்விடை plus ஆனங்கள் எந்து வெரும் minus வெரும் cos x minus so இப்பு மன்சிலாயோ, நான் trick பருந்தான் அது படிச்சிருந்தான் இல்லப்போன்டன் so ஆ trick நீங்கள் படிச்சி வைக்கியாட்டோ அப்பு நீங்கள்கு அது வெச்சிட்டீங்கனே questions வரும் போம் அது வெச்சிட்ட So, this is equal to what is the cos x minus y. So, LHS is equal to cos x in a bar n plus 1 into x minus n plus 2 into x. So, this is equal to next step and then cos e x which it in a total multiply n into x are in the nx. Plus 1 into x, x minus n into x, no rainbow, nx plus 2 into x, so 2x. Okay. So this is equal to cos nx plus x. E minus vegeta bracket now to multiply minus nx minus 2x. Okay. So this is equal to cos nx minus nx. Other end cancel I polo. Then plus x minus 2x வாண்ட, plus 1 minus 2 உங்குடாய் எந்தாவும், that is minus 1 வெருவேலே, so அங்கனான் இவுடை எந்து வெரும், minus x வெரும், okay, doubtல்லலோ, so cos of minus x வருங்க எந்தான, cos of minus x is equal to cos x ஆன, so this is equal to cos x வெரும், So, நம்க்கு எந்தானு பிருவியான்டார்னது? This is equal to cos x நல்லே. So, நம்க்கு எந்த கிட்டி? LHS is equal to RHS நன் கிட்டி. Okay. So, நம்ம் எந்தானு இப்பிருவளத்தில் செய்தது? N plus 1 into x, N plus 2 into x வண்ணார்னு விடை angle வண்ணிட்டுவில்லை. அப்பா, ஆ angle நம்மல வேறு எவ்வடையிலும் உண்டோன்னுக்கி. அப்பா, இதா இவ்வடை அதவின்னே Then, அப்பா, நம்மல்க்கு இங்கினை கிட்டில் sin x sin y plus cos x cos y. Then, இத்து நம்மல் நோக்கி, நம்மல் படிச்சு ஏதையில் ஒரு result இன்ன formula ஆனும். அப்பா, நம்மக்கு மனிசிலாய் இதினை இங்கினை திரிச்சு ஏதுயால் நம்மல் படிச்சு ஒரு result இன்ன formula விருவில் அதாயது cos x cos y plus sin x.
ഇവിടെ പ്ലസ് അല്ലേ, സോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി എഴുതാമല്ലോ. ഓക്കെ, സോ കോസ് എക്സ് കോസ് വൈ പ്ലസ് സൈൻ എക്സ് സൈൻ വൈ. അപ്പൊ നമ്മൾ പഠിച്ചിട്ടുണ്ട് കോസ് ഡബിൾ, കോസ് ഡബിൾ എന്നാണെങ്കിൽ എന്താണ് കോസ് എക്സ്, ദെൻ ഇവിടുത്തെ സൈൻ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും, ഇവിടെ ഓപ്പോസിറ്റ് സൈൻ ആയിരിക്കും. സോ മൈനസ് കോസ് എക്സ് മൈനസ് വൈ എന്ന് വന്നു. സോ നമ്മളത് ഇവിടെ അപ്ലൈ ചെയ്തു. ഓക്കെ, സോ നമുക്ക് ഇങ്ങനെ കിട്ടി എൽ എച്ച് ഇസ് ഈക്വൽ ടു ആർ എച്ച് എസ്. സോ ഹെൻസ് ഇറ്റ് ഇസ് പ്രൂവ്ഡ്. ഓക്കെ, നെക്സ്റ്റ് പ്രോബ്ലം, ഇലവൻ പ്രോബ്ലം. കോസ് 3π/4 പ്ലസ് എക്സ് മൈനസ് കോസ് 3π/4 മൈനസ് എക്സ് ഇസ് ഈക്വൽ ടു മൈനസ് റൂട്ട് ടു ഇൻറ്റു സൈൻ എക്സ്. പ്രൂവ് ദിസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, സോ അപ്പൊ ഈ ക്വസ്റ്റ്യൻ കാണുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും നിങ്ങൾ പഠിച്ച ഏതെങ്കിലും ഇക്വേഷന്റെ രീതിയിലാണോ വരുന്നത്? ഇവിടെ 3π/4 പ്ലസ് എക്സ്, ഇവിടെ 3π/4 മൈനസ് എക്സ് ആണ്. അതായത് നേരത്തെ നമ്മൾ ഇതുപോലെ പ്രോബ്ലം ചെയ്തായിരുന്നു, അതായത് രണ്ട് ട്രിഗണോമെട്രിക് ഫംഗ്ഷൻസ് അല്ലേ, ദാറ്റ് ഈസ് സെപ്പറേറ്റഡ് ബൈ ഒരു മൈനസ് സൈൻ. അപ്പൊ അതാണെങ്കിൽ എങ്ങനെ വരും, സോറി കോസ് സി മൈനസ് കോസ് ഡി എന്നൊരു റിസൾട്ട് പഠിച്ചല്ലേ. അതായത് ഇവിടെ ഈ 3π/4 പ്ലസ് എക്സിനെ നമ്മൾ ഒറ്റ ടൈമായിട്ട് എടുക്കുന്നു, അതായത് സി ആയിട്ട് എടുക്കുന്നു. ഇതിനെ ഡി ആയിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് കോസ് സി മൈനസ് കോസ് ഡി എന്ന് എഴുതാമല്ലോ. കോസ് സി മൈനസ് കോസ് ഡി എന്താണ്, ദാറ്റ് ഈസ് മൈനസ് 2 സൈൻ സി പ്ലസ് ഡി ബൈ 2 ഇൻറ്റു സൈൻ ആണോ കോസ് ആണോ, സൈൻ ആണ്, സൈൻ സി മൈനസ് ഡി ബൈ 2. സോ എങ്ങനെ വരും, എൽ എച്ച് എസ് ഇസ് ഈക്വൽ ടു മൈനസ് 2 സൈൻ സി ഏതാണ്, 3π/4 പ്ലസ് എക്സ്. സോ സൈൻ 3π/4 പ്ലസ് എക്സ് പ്ലസ് ഡി ഇല്ലേ, ഡി എന്ന് പറഞ്ഞ ഏതാണ്, 3π/4 മൈനസ് എക്സ് ദ ഹോൾ ഡിവൈഡഡ് ബൈ ഒരു 2 കൂടെ ഉണ്ട്. പിന്നെന്താണ്, സൈൻ സി മൈനസ് ഡി ബൈ 2. സി ഏതാണ്, 3π/4 പ്ലസ് എക്സ് മൈനസ് ഡി എന്ന് പറഞ്ഞാല് 3π/4 മൈനസ് എക്സ്, 3π/4 മൈനസ് എക്സ്. ഓക്കെ, ഹോൾ ഡിവൈഡ് ബൈ 2. സോ ദിസ് ഇസ് ഈക്വൽ ടു മൈനസ് 2 ഇൻറ്റു സൈൻ, ഇവിടെ 3π/4 പ്ലസ് എക്സ് പ്ലസ് 3π/4 മൈനസ് എക്സ് ആണ്. സോ ദിസ് ഇസ്, അതായത് 3π/4 പ്ലസ് 3π/4 എന്ന് പറഞ്ഞാൽ എന്തുവരും, ഡിനോമിനേറ്റർ ഈക്വൽ ആണ്. സോ ന്യൂമറേറ്റർ തമ്മിൽ ആഡ് ചെയ്താൽ എന്തുവരും, 6π/4 എന്ന് വരും. 6π/4 പ്ലസ് എക്സ് മൈനസ് എക്സ് അല്ലേ, സോ അത് ക്യാൻസൽ ആയി പോയി, ദെൻ ഡിവൈഡഡ് ബൈ ഒരു 2 ഉണ്ടല്ലോ. സോ ഇൻ ടു സൈൻ, ഇവിടെ 3π/4 പ്ലസ് എക്സ് മൈനസ് 3π/4 ഇതാ ഇവിടെ എഴുതാം, 3π/4 പ്ലസ് എക്സ് മൈനസ് 3π/4 മൈനസ് എക്സ് എന്നല്ലേ. സോ ഈ മൈനസ് വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്ത് വരും, മൈനസ് 3π/4 എക്സ്, ദെൻ മൈനസ് ഇൻറ്റു ഈ മൈനസ് വരുമ്പം പ്ലസ് എക്സ് വരും അല്ലേ. സോ ഇതും ഇതും ക്യാൻസൽ ആയി പോയിട്ട് എക്സ് പ്ലസ് എക്സ് വരും അല്ലേ, ദാറ്റ് ഈസ് എന്താണ്, 2x. ദെൻ ഡിവൈഡ് ബൈ ഒരു 2 ഉണ്ടല്ലോ, ഡിവൈഡ് ബൈ 2. സോ ദിസ് ഇസ് ഈക്വൽ ടു മൈനസ് 2 സൈൻ, ഇവിടെ എങ്ങനെയാണ്, 6π/4 ഡിവൈഡ് ബൈ 2 ആണ്, അതായത് 6π/4 ഈ 2 എവിടെയാണ്, ഡിനോമിനേറ്ററിലാണ് വരുന്നത്. സോ ഇവിടുത്തെ ഒരു 2 ദാ ഇവിടുത്തെ 6 ഇനി നമുക്ക് ക്യാൻസൽ ചെയ്യാമല്ലോ. അപ്പൊ എന്തെന്ന് വരും, 3π/4 എന്ന് തന്നെ വരും. ഇൻറ്റു സൈൻ, ഈ 2 ഈ 2 കൂടെ ക്യാൻസൽ ചെയ്യാമല്ലോ. സോ സൈൻ എക്സ് എന്ന് തോന്നുന്നു. സോ ദിസ് ഇസ് ഈക്വൽ ടു, ഇനി ഇതിനെ എങ്ങനെ ചെയ്യാം, അപ്പൊ നമ്മൾക്ക് കിട്ടുന്നുണ്ടത് റൂട്ട് 2 സൈൻ എക്സ് എന്നാണ് അല്ലേ. സോ ഇത് ആ സൈൻ എക്സ് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞു. ഇനി അപ്പൊ ഇനി എന്താ കിട്ടേണ്ടത്, മൈനസ് റൂട്ട് 2 ആണ് കിട്ടേണ്ടത്, മൈനസ് കൊണ്ട് നമുക്ക്. അപ്പൊ എന്താണ്, ഈ സൈൻ 3π/4 നമ്മൾക്ക് എന്തെങ്കിലും റീറേഞ്ച് ചെയ്ത് എഴുതിയാൽ മതി. അപ്പൊ സൈൻ 3π/4 എന്ന് പറഞ്ഞാൽ എന്താണ്, അതായത് 3π/4 എന്ന് പറഞ്ഞാല് ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും തമ്മിൽ 1 ഡിഫറൻസേ ഉള്ളൂ. ആൻഡ് എഗെയിൻ എന്താണ്, ന്യൂമറേറ്റർ എന്ന് പറഞ്ഞാല് ഡിനോമിനേറ്ററെക്കാളും ചെറുതാണ്. സോ നമുക്ക് എന്തെന്ന് എഴുതാം, 2 ഇൻറ്റു സൈൻ പൈ മൈനസ് 5π/4 എന്ന് എഴുതാം. നോക്കിക്കേ, 4π-π എന്ന് പറഞ്ഞാൽ 3π/4 വരും അല്ലേ, ഇൻറ്റു സൈൻ എക്സ്. ഓക്കെ, സോ ദിസ് ഇസ് ഈക്വൽ ടു മൈനസ് 2 സൈൻ π-π/4. π-π/4 എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ക്വാഡ്രന്റിൽ വരും. സെക്കൻഡ് ക്വാഡ്രന്റിൽ സൈൻ പോസിറ്റീവ് ആണോ, പോസിറ്റീവ് ആണ്. ദെൻ ചേഞ്ച് ഉണ്ടോ, ഇല്ല, പൈ ആയതുകൊണ്ട് ചേഞ്ച് ഇല്ല. സോ എന്ത് വരും, സൈൻ π/4 ഇൻറ്റു സൈൻ എക്സ് എന്ന് വരും. സോ ദിസ് ഇസ് ഈക്വൽ ടു മൈനസ് 2 സൈൻ π/4 വാല്യൂ എത്രയാണ്,
pi by 4 nu parna ethrana that is 45 aanu sin 45 ethrana that is 1 by root 2 into sin x okay so 2 into root 2 idu cancel cheyumbe endu varum root 2 varu alle so this is implies minus root 2 sin x nu varu ithra illa ullo idu cancel aayi poya ivda root 2 varu root 2 into sin x So minus root 2 sin x. So endu LHS is equal to RHS. Okay. So hence it is proved. So ee problem nammal endu cheythu appo namakku thannirikkunna question namakku ariyavunna ee equation of formula nu manasilayi. So endu cheythu ee result nammal apply cheythu. Okay. Next problem sin square 6x minus sin square 4x is equal to sin 2x into sin 10x. Okay. അപ്പോൾ നോക്കി സൈൻ സ്ക്വയർ സി മൈനസ് സൈൻ സ്ക്വയർ ഡി ഇങ്ങനെ ഒരു ഇക്വേഷൻ പഠിച്ചിട്ടുണ്ടോ ഇല്ല പക്ഷേ നമ്മൾക്ക് എ സ്ക്വയർ മൈനസ് ബി സ്ക്വയർ എന്നൊരു റിസൾട്ട് പഠിച്ചിട്ടുണ്ട് അല്ലേ എ സ്ക്വയർ മൈനസ് ബി സ്ക്വയർ എന്താണ് എ സ്ക്വയർ മൈനസ് ബി സ്ക്വയർ ഇസ് ഈക്വൽ ടു എ പ്ലസ് ബി ഇൻറ്റു എ മൈനസ് ബി അങ്ങനെയാണെങ്കിൽ ഇതിനെ നമുക്ക് അതുപോലെ സ്പ്ലിറ്റ് ചെയ്ത് എഴുതാമല്ലോ എങ്ങനെ എഴുതാം സൈൻ സ്ക്വയർ സിക്സ് എക്സ് മൈനസ് സൈൻ സ്ക്വയർ ഫോർ എക്സ് So this is equal to sin 6x plus sin 4x ne edalo ile sin 6x ne a ait edukunu sin 4x ne b ait edukunu so sin 6x plus sin 4x into sin 6x minus sin 4x okay so ini namukku result apply cheyan patto idu nammal padicha cd formula ide formula alle adayathu sin c plus sin d ആണല്ലോ സൈൻ സി പ്ലസ് സൈൻ ഡി എന്താണ് ടു സൈൻ സി പ്ലസ് ഡി ബൈ ടു കോസ് സി മൈനസ് ഡി ബൈ ടു അപ്പൊ നിങ്ങൾ റിസൾട്ട് അപ്ലൈ ചെയ്യുമ്പോൾ എപ്പോഴും ഓർത്ത് തന്നെ സൂക്ഷിച്ച് അപ്ലൈ ചെയ്യുക നിങ്ങൾ റിസൾട്ട് അപ്ലൈ ചെയ്യുന്നത് തെറ്റിപ്പോയാൽ പിന്നെ നിങ്ങളുടെ പ്രോബ്ലംസ് ഉള്ളിൽ തീർന്നു ഓക്കെ സോ ഇതെന്ന് പറഞ്ഞാൽ എന്ത് വരും ടു സൈൻ സി പ്ലസ് ഡി ബൈ ടു ദെൻ കോസ് ആണോ സൈൻ ആണോ കോസ് കോ സി മൈനസ് ഡി ബൈ ടു ദെൻ അടുത്തതോ സൈൻ സി മൈനസ് സൈൻ ഡി ആണ് അല്ലെ അപ്പൊ സൈൻ സി മൈനസ് സൈൻ ഡി ആണെങ്കിൽ എന്താണ് സൈൻ സി മൈനസ് സൈൻ ഡി ഇസ് ഈക്വൽ ടു ടു കോസ് സി പ്ലസ് ഡി ബൈ ടു സോറി സൈൻ സി മൈനസ് ഡി ബൈ ടു ഓക്കെ സോ ഇനി നമുക്ക് റിസൾട്ട് ഇത് അപ്ലൈ ചെയ്യാമല്ലോ അതായത് സൈൻ സിക്സ് എക്സ് പ്ലസ് സൈൻ 4x. So this is equal to എന്ന് വരും 2 സൈൻ സി എന്ന് പറഞ്ഞ നമ്മൾ 6x ആയിട്ട് എടുക്കുന്നു ഡി എന്ന് പറഞ്ഞ 4x ആയിട്ട് എടുക്കുന്നു സോ സൈൻ 6x പ്ലസ് 4x ഡിവൈഡഡ് ബൈ 2 ഇൻറ്റു കോസ് 6x മൈനസ് 4x ഡിവൈഡഡ് ബൈ 2 സോ ദിസ് ഇസ് ഈക്വൽ ടു 2 സൈൻ 6x പ്ലസ് 4x എന്ന് പറഞ്ഞാൽ എത്രയാണ് 10x ആണ് 10x ഡിവൈഡഡ് ബൈ 2 ഓ ദാറ്റ് ഈസ് 5x ഇൻറ്റു കോസ് 6x മൈനസ് സോറി 6x മൈനസ് 2x എന്ന് പറഞ്ഞാൽ ദാറ്റ് ഈസ് 2x ആണ് 2x ഡിവൈഡഡ് ബൈ 2 എന്ന് പറഞ്ഞാൽ x വന്നു സോ ഇനി ഇതിവിടെ നിൽക്കട്ടെ നമുക്ക് ഇനി ഒരെണ്ണം കൂടെ സോൾവ് ചെയ്യാനുണ്ടല്ലോ ഏതാണ് സൈൻ 6x മൈനസ് സൈൻ 4x ദാറ്റ് ഈസ് ഈക്വൽ ടു 2 കോസ് സി പ്ലസ് ഡി ബൈ 2 സൈൻ സി മൈനസ് ഡി ബൈ ടു ടു കോസ് സിക്സ് എക്സ് പ്ലസ് ഫോർ എക്സ് ഡിവൈഡഡ് ബൈ ടു ഇൻറ്റു സൈൻ സിക്സ് എക്സ് മൈനസ് ഫോർ എക്സ് ഡിവൈഡഡ് ബൈ ടു സോ ദിസ് ഈസ് ഈക്വൽ ടു ടു കോസ് സിക്സ് എക്സ് പ്ലസ് ഫോർ എക്സ് പറഞ്ഞാൽ എത്രയാണ് ദറ്റ് ഈസ് ടെൻ എക്സ് സോ ഫൈവ് എക്സ് ഇൻറ്റു സൈൻ ഇതെന്ന് പറഞ്ഞാൽ എത്ര വരും ദറ്റ് ഈസ് അഗെയിൻ 2x by 2 എന്ന് പറയുമ്പോൾ x വരും ഓക്കെ സോ നമുക്ക് നമുക്ക് ഇത് രണ്ടും കിട്ടിയല്ലോ സോ എൽ എച്ച് ഇസ് ഈക്വൽ ടു 2 സൈൻ 5x ഇൻറ്റു കോസ് x ഇൻറ്റു 2 കോസ് 5x ഇൻറ്റു സൈൻ x ഓക്കെ ഇങ്ങനെയാണല്ലോ അപ്പൊ നമുക്ക് റിസൾട്ട് കിട്ടേണ്ട എന്താണ് സൈൻ 2x സൈൻ 10x അതായത് ഇവിടെ റിസൾട്ട് കിട്ടേണ്ട ആംഗിൾ എന്ന് പറഞ്ഞാൽ 2x ടെൻ എക്സും ആണ് നമുക്കിവിടെ കിട്ടിയേക്കുന്നതോ 5x x ഉം ആണ് അതായത്
ഇവിടെ നമുക്ക് ഇനി കിട്ടേണ്ടത് എന്താണ് അതായത് ഫൈവ് എക്സിന് ഡബിൾ ആയിട്ടുള്ള ടെൻ എക്സും എക്സിന് ഡബിൾ ആയിട്ടുള്ള ടു എക്സും ആണ് നമ്മൾ കിട്ടുന്നത് സൈനും കോസും ആണ് സൈനും കോസും അതുപോലെ തന്നെയാണ് നിൽക്കുന്നത് ഓക്കെ സൈൻ ടെൻ എക്സ് ആണ് നമുക്ക് കിട്ടിയേക്കുന്നത് സൈൻ ഫൈവ് എക്സ് ആണ് ഓക്കെ നമുക്ക് എന്താണ് വേണ്ടത് സൈൻ ടെൻ എക്സും കോസ് ടു എക്സും ആണ് അതായത് ഈ ആംഗിളിന്റെ ഡബിൾ ആണ് നമുക്ക് വേണ്ടത് ഓക്കെ സൈനും കോസും നമുക്ക് അതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട് സോ നമുക്ക് ഇനി എന്ത് ചെയ്യണം ഈ ഇക്വേഷൻ അപ്പൊ നമ്മൾ എന്തോ ചെന്ന് റീറേഞ്ച് ചെയ്ത് എഴുതിയാൽ മതി ഓക്കെ സോ ഇനി എങ്ങനെ എഴുതാം ഈ സൈൻ ഫൈവ് എക്സിനെയും ഈ കോസ് ഫൈവ് എക്സിനും ഞാൻ ഒരുമിച്ച് അങ്ങ് എഴുതുന്നു ഓക്കെ ഇപ്പൊ ഇവിടെ രണ്ടിടത്തും രണ്ട് ടു ഉണ്ടല്ലോ അപ്പൊ ഇങ്ങനെ എഴുതുന്നു ടു സൈൻ ഫൈവ് എക്സ് ഇൻറ്റു കോസ് ഫൈവ് എക്സ് ഓക്കെ സോ ഈ ടൈം പോയി അല്ലെ സൈൻ ഫൈവ് എക്സും പോയി കോസ് ഫൈവ് എക്സും പോയി ഇനി അഗൈൻ ഒരു ടു ഉണ്ടല്ലോ ടു സൈൻ എക്സ് കോസ് എക്സ് ഓക്കെ അപ്പൊ ഈ ടു സൈൻ എക്സ് കോസ് എക്സ് കാണുമ്പോൾ നിങ്ങൾ പഠിച്ച റിസൾട്ടിന്റെ ഫോമിൽ വന്നില്ലേ ടു സൈൻ എക്സ് കോസ് എക്സ് എന്ന് പറഞ്ഞതാണ് ദാറ്റ് ഈസ് ടു സോറി ടു ഇല്ല സൈൻ ടു എക്സ് അല്ലേ സൈൻ ടു എക്സ് ഇസ് ഈക്വൽ ടു ടു സൈൻ എക്സ് കോസ് എക്സ് എന്ന് പഠിച്ചിട്ടില്ലേ നിങ്ങളുടെ റിസൾട്ട് പഠിച്ചിട്ടുണ്ടല്ലോ സോ ടു സൈൻ എക്സ് കോസ് എക്സിന് പകരം നമുക്ക് എന്ന് എഴുതാം സൈൻ ടു എക്സ് എന്ന് എഴുതാമല്ലോ അങ്ങനെയാണെങ്കിൽ ടു സൈൻ ഫൈവ് എക്സ് കോസ് എക്സിന് പകരം എന്തെന്ന് എഴുതാം നിങ്ങൾക്ക് ഇവിടെ ആംഗിൾ ഡബിൾ ആകുമല്ലോ എക്സ് എന്തായി ഇവിടെ ടു എക്സ് ആയി അങ്ങനെയാണെങ്കിൽ ഇവിടെ ഫൈവ് എക്സ് എന്താകും ടെൻ എക്സ് ആകും ദാറ്റ് ഇസ് സൈൻ ടെൻ എക്സ് എന്ന് വരും സോ സൈൻ ടെൻ എക്സ് ഇൻറ്റു സൈൻ ടു എക്സ് എന്ന് കിട്ടി അത് തന്നെയല്ലേ നമുക്ക് പ്രൂവ് ചെയ്യാൻ ചോദിച്ചിരുന്നത് സോ എൽ എച്ച് എസ് ഇസ് ഈക്വൽ ടു ആർ എച്ച് എസ് എന്ന് കിട്ടി ഓക്കെ മനസ്സിലായല്ലോ അപ്പൊ എന്താണ് നമ്മൾ ചെയ്തത് നമ്മൾ കുറച്ച് സ്റ്റെപ്സ് ഇങ്ങനെ ചെയ്ത് വന്നു കഴിയുമ്പോൾ നമ്മളുടെ ആൻസർ നമുക്ക് എന്താണ് കിട്ടാനുള്ളത് എന്ന് നോക്കണം ഓക്കെ അപ്പൊ നമ്മൾക്ക് ഇവിടെ നോക്കിയപ്പോൾ നമ്മൾക്ക് ഫൈവ് എക്സും എക്സും ആണ് നമ്മൾക്ക് ആൻസറിൽ വേണ്ട എന്താണ് ടെൻ എക്സും ടു എക്സും ആണ് സോ പിന്നെ നമ്മൾ എന്ത് നോക്കി നമ്മൾക്ക് ഇത് നമ്മൾ പഠിച്ച ഏതെങ്കിലും റിസൾട്ടിന്റെ ഫോമിൽ എഴുതാൻ പറ്റുമോ എന്ന് ആലോചിച്ചു ഓക്കെ സോ നമ്മൾക്ക് ഇങ്ങനെ കിട്ടി സൈൻ ടു എക്സ് ഇസ് ഈക്വൽ ടു ടു സൈൻ എക്സ് കോസ് എക്സ് ആണ് കിട്ടി സോ ദെൻ ആ റിസൾട്ട് നമ്മളിവിടെ അപ്ലൈ ചെയ്തു ഓക്കെ സോ ബാക്കി പ്രോബ്ലംസ് നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം